പൂവാങ്കുറുനിലയുടെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് പൂവാങ്കുറുനില. അതിൻ്റെ പൂവും ഇലയും തണ്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഓരോന്നിനെ പറ്റിയും പറയുന്നത് നിങ്ങളുടെ ഓരോ സ്ഥലത്തും ഓരോ മെഡിസിനൽ പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി കേട്ടോ. ഇത് പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത് ഈ കണ്ണിലെ പഴുപ്പൊക്കെ മാറാൻ വേണ്ടി. നമ്മൾ കണ്ണിൽ ഇതിൻ്റെ നീരെടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. പൂവും കായും എല്ലാം കൂടെ ഞെരട്ടിയിട്ട് അതിൻ്റെ നീര് കണ്ണിലൊഴിച്ചാൽ കണ്ണ് നല്ല ക്ലിയർ ആവും. പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ വേറെ ഒരുപാട് യൂസസ് ഉണ്ട്. ഏറ്റവും മെയിനായിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ, കാരണം എല്ലാ ഉപയോഗങ്ങളും പറയാൻ ഞാൻ വലിയ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അത് കാണണം.